ഇത് ഇന്തോനേഷ്യയിലെ ഒരു ലോക്കൽ മാർക്കറ്റിലെ കുറച്ച് ദൃശ്യങ്ങളാണ്. ഒരുമാതിരിപ്പെട്ട ആൾക്കാരെല്ലാം സാധനം മേടിക്കാൻ ആശ്രയിക്കുന്ന ഇങ്ങനത്തെ ചെറിയ ചെറിയ മാർക്കറ്റുകളെയാണ്. ഇത് പല പല എണ്ണക്കടികളാണ്. ഇവർ കൂടുതലും രാവിലെ കഴിക്കുന്ന ഇങ്ങനത്തെ എണ്ണക്കടികളൊക്കെയാണ്. കായ വറുത്തുണ്ട്, താഹുണ്ട്, അതായത് നമ്മുടെ പനീർ പോലെ സോയാബീനിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. പിന്നെ പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, ഇലവർഗ്ഗങ്ങൾ, അങ്ങനെ തുടങ്ങി ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മാർക്കറ്റിൽ നിന്ന് ലഭിക്കും.